കണ്ണു കെട്ടിയ ശേഷം നിറങ്ങൾ വ്യത്യസ്തമാക്കിയ റൂബിക്സ് ക്യൂബ് കയ്യിൽ കൊടുത്താൽ അത് ഒരേ നിറമാക്കി മാറ്റാൻ അദ്വൈതിന് മിനിറ്റുകൾ വേണ്ട, 10 സെക്കൻഡുകൾ തന്നെ ധാരാളം. ലോക്ക്ഡൌൺ കാലത്ത് റൂബിക്സ് ക്യൂബിൽ കളിച്ച് മിന്നും വേഗത നേടിയതോടെ രാജ്യാന്തര തലത്തിൽ നടന്ന റൂബിക്സ് ക്യൂബ് സോൾവിംഗ് ഓൺലൈൻ മത്സരത്തിലെ താരമായി അദ്വൈത്. വേൾഡ് ക്യൂബിക്സ് അസോസിയേഷന്റെ മത്സരത്തിൽ അവസാന റൗണ്ടിലെ 517 പേരിൽ അദ്വൈത് ഒന്നാമതായി എത്തി. അസോസിയേഷന്റെ പ്രതിനിധി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെങ്കിലും അതിന് ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അസോസിയേഷനിൽ അംഗത്വമുണ്ടെങ്കിൽ മാത്രമേ വിജയിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനാകൂ. അംഗത്വം കിട്ടണമെങ്കിൽ അസോസിയേഷന്റെ ടൂർണമെന്റുകളിൽ കളിച്ചിരിക്കണം. എറണാകുളം ഭവൻസ് ആദർശ് വിദ്യാലയത്തിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അദ്വൈത് മാനവി. ബന്ധുവായ വിഷ്ണുവാണ് 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്യൂബിക് സോൾവിംഗ് അദ്വൈതിനെ പഠിപ്പിച്ചത്. അന്നു മുതൽ വേഗത കൂട്ടാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. കഴിഞ്ഞ 6 മാസമായി സദാസമയവും ഇതിലായി ശ്രദ്ധ. അങ്ങനെയാണ് ഓൺലൈൻ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള ധൈര്യം അദ്വൈതിന് കിട്ടിയത്. ഞാനിപ്പോൾ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാനിപ്പോൾ ശരിക്കും എറണാകുളത്താണ്. പക്ഷേ കൊറോണയൊക്കെ ആയ കാരണം ഞാൻ ഇങ്ങോട്ട് വരുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഞാൻ എറണാകുളത്ത് ഭവൻസ് ആദർശ വിദ്യാലയയിലാണ് പഠിക്കുന്നത്. ഞാൻ 3 കൊല്ലമായിട്ടാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് റൂബിക്സ് ക്യൂബൊക്കെ ചെയ്തു തുടങ്ങിയത്. പിന്നെ എൻ്റെ ചേട്ടനാണ് എന്നെ പഠിപ്പിച്ചത്. വിഷ്ണു ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനാണ് എൻ്റെ കസിൻ ചേട്ടനാണ് എന്നെ പഠിപ്പിച്ചത്. എന്നെ ചെറുപ്പത്തിൽ പഠിപ്പിച്ചതാണ്. ഞാനൊരു 4ാം ക്ലാസ്സിലായിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ക്യൂബ് സോൾവ് ചെയ്യാൻ പഠിച്ചത്. പിന്നെ ഫാമിലി ഒക്കെ ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. എൻ്റെ ഒപ്പം എല്ലാ നേരം 1 മണിക്കൂർ ഇരുന്നിട്ട് അൺസ്ക്രാമ്പിളൊക്കെ ചെയ്തു തരാറുണ്ട്. ഞാനിപ്പോൾ ഇനി എൻ്റെ ആഗ്രഹം പറയണത് ലിംക റെക്കോർഡ് പൊട്ടിക്കൽ, പിന്നെ ഇന്ത്യയുടെ ക്യൂബിംഗ് ടീമിലൊന്ന് കയറിയിട്ട് ഇന്ത്യക്ക് വേണ്ടി കോമ്പീറ്റ് ചെയ്യാനാണ്. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. പിന്നെ ഒരു വേൾഡ് റെക്കോർഡും അക്കോംപ്ലിഷ് ചെയ്യാൻ. യൂട്യൂബിൽ 6 വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് അധികൃതർക്ക് അയച്ചു കൊടുത്തു. അത് പരിശോധിച്ചപ്പോഴാണ് അദ്വൈതിന്റെ സമയം മികച്ചതായത്. അദ്വൈതിന്റെ മോഹം റെക്കോർഡുകൾ തന്നെയാണ്. ക്യൂബ് സോൾവിംഗിൽ ലോക റെക്കോർഡും ലിംക റെക്കോർഡും എല്ലാം നേടണം. ഈ മത്സരത്തിൽ ഇന്ത്യൻ ടീമിന്റെ അംഗമാകണം. അദ്വൈതിന്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പോകുന്നു. ഇതാദ്യമായാണ് അദ്വൈത് ഓൺലൈൻ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. അസോസിയേഷന്റെ മത്സരവും ഇതാദ്യമായി ഓൺലൈനിലായി. 1 മാസം മുമ്പാണ് മത്സരങ്ങൾ തുടങ്ങിയത്. തൃശ്ശൂരിൽ ബിസിനസ്സുകാരനായ ഗിരീഷിന്റെയും വിദ്യയുടെയും മകനാണ് അദ്വൈത്. അയ്യന്തോളിലാണ് താമസം. അസോസിയേഷന്റെ നേരിട്ടുള്ള മത്സരങ്ങൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും നടന്നാൽ അതിൽ പങ്കെടുത്ത് അദ്വൈത് ലോകശ്രദ്ധയിലെത്തുമെന്ന പ്രതീക്ഷയാണ് ഈ മേഖലയിലുള്ളവർ പങ്കിടുന്നതും. ഞങ്ങൾ ഇപ്പോൾ മോൻ പറഞ്ഞ പോലെ കാക്കനാടാണ് ഞങ്ങൾ റിസൈഡ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ ഈ അമ്മയുടെ അടുത്താണ് ഇപ്പോൾ താമസിക്കുന്നത്, തൃശ്ശൂർ. ഇപ്പോൾ ഒരു 3rd സ്റ്റാൻഡേർഡ് തൊട്ടൊക്കെയാണ് ക്ലിയർ ആയിട്ട് ആളൊന്ന് ചെയ്ത് തുടങ്ങിയത്. 4th ഒക്കെ ആകുമ്പോഴാണ് ഒന്ന് സീരിയസ് ആയിട്ട് അത് ഫസ്റ്റ് സോൾവ് ചെയ്യാൻ പറ്റിയതൊക്കെ ആ ഒരു ടൈമിലാണ്. ഇപ്പോൾ ലേറ്റർ ഓൺ ഇപ്പോൾ ഈ കൊറോണ സ്റ്റാർട്ട് ചെയ്തൊരു എനിക്ക് തോന്നുന്നു ഒരു 3-4 ആഴ്ച മുമ്പാണ് ഫസ്റ്റ് ടൈം വന്ന് പറഞ്ഞ ഓൺലൈൻ കോമ്പറ്റീഷൻസിൽ നന്നായി കളിച്ചിട്ട് എനിക്ക് കുറച്ച് റെക്കോർഡൊക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങളിത് സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോൾവ് ചെയ്യുമെന്നറിയാം, പക്ഷെ എത്രത്തോളം സ്പീഡിൽ ചെയ്യേണ്ടതെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അടുത്ത് വെച്ചിട്ടാണ് അങ്ങനെ ഒരു ശ്രദ്ധയിൽ വന്ന് പെട്ടേ. അതിനുശേഷമാണ് അതിനെ പറ്റിയിട്ടൊന്ന് കാര്യമായിട്ടൊന്ന് അന്വേഷിച്ചു തുടങ്ങിയത്. അപ്പോഴാണ് അറിയണ ഒരു WCA എന്ന് പറഞ്ഞ ഒരു വേൾഡ് ക്യൂബ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഏജൻസി ഉണ്ട്. അവർ ത്രൂ ആണ് ഇതിനൊരു ശരിക്കുള്ള കമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോമ്പറ്റീഷൻസ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത് അപ്പോഴാണ് അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ്. ഇപ്പോൾ WCയുടെ ഏതെങ്കിലും ഒരു ഇവൻറ്റ് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് കൊണ്ടുപോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കണം എന്നുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ അറിയാം എത്രത്തോളം അവൻ സീരിയസ്ലി അതിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു കുട്ടിയാണോ എന്ന് നമുക്കറിയാൻ പറ്റും. ന്യൂസ് ഡെസ്ക് കൗമുദി TV.